ഹായ് ഫ്രണ്ട്സ്, PSC ന്യൂസ് ആൻഡ് അഫയേഴ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഡയറി ഫാം ഇൻസ്ട്രക്ടറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ക്ലാസ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്ന ടോപ്പിക്ക് ഓപ്പറേഷൻ ഫ്ലഡ്, അമൂലിൻ്റെ ഒരു ചെറിയ ഹിസ്റ്ററി, അതേപോലെ ഈ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളുടെ ഡിസ്കഷൻ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഓപ്പറേഷൻ ഫ്ലഡ് എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്പറേഷൻ ഫ്ലഡ് വൈറ്റ് റെവല്യൂഷനുമായി ബന്ധപ്പെട്ടതാണല്ലേ. അപ്പോൾ ഓപ്പറേഷൻ ഫ്ലഡ് എങ്ങനെയൊക്കെ കർഷകരെ സഹായിച്ചു എന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും ഒരു മിൽക്ക് ഗ്രിഡ് ക്രിയേറ്റ് ചെയ്യാൻ, അതായത് ഒരു ശൃംഖല, ഏകദേശം 700ഓളം ടൗണുകളും സിറ്റികളും അവിടുത്തെ കൺസ്യൂമേഴ്സും കർഷകരും തമ്മിലുള്ളൊരു ശൃംഖല ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓപ്പറേഷൻ ഫ്ലഡ് സഹായിച്ചു. അതേപോലെ തന്നെ ഇടനിലക്കാരെ കൊണ്ടുള്ള ചൂഷണങ്ങളൊക്കെ, ഇടനിലക്കാരെ ഒഴിവാക്കി കൂടുതൽ ലാഭം കർഷകരിലേക്ക് എത്തിക്കാൻ ഓപ്പറേഷൻ ഫ്ലഡ് സഹായിച്ചു. ഇനി നമുക്ക് ഓപ്പറേഷൻ ഫ്ലഡിൻ്റെ പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവ്സ് എന്താണെന്ന് നോക്കാം. പാൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക, ഇൻക്രീസ് മിൽക്ക് പ്രൊഡക്ഷൻ, ഇൻക്രീസ് റൂറൽ ഇൻകം, റൂറൽ ഏരിയയിലെ ആളുകളുടെ വരുമാനം വർദ്ധിപ്പിക്കുക, ഫെയർ പ്രൈസസ് ഫോർ കൺസ്യൂമേഴ്സ്, കൺസ്യൂമേഴ്സിന് ന്യായമായ വില ഉറപ്പുവരുത്തുക. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഓപ്പറേഷൻ ഫ്ലഡിൻ്റെ ലക്ഷ്യങ്ങൾ. ഇനി നമുക്ക് അമൂലിനെ കുറിച്ച് നോക്കാം. അമൂലിൻ്റെ ഫുൾ ഫോം എങ്ങനെയാണ്? ആനന്ദ് മിൽക്ക് യൂണിയൻ ലിമിറ്റഡ് എന്നാണ്. അപ്പോൾ 1945 ഗുജറാത്തിലെ കെയ്റ ജില്ലയിലെ ക്ഷീര കർഷകർ സമരത്തിനിറങ്ങുകയാണ്. അവർ സമരം ചെയ്യാനുണ്ടായ കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. 1945 എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇവിടെ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഭരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്ത് പാല് സംഭരണത്തിൻ്റെ കുത്തക ബ്രിട്ടീഷുകാർ നൽകിയിട്ടുള്ളത് പോൾസൺ ഡയറി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫേമിനായിരുന്നു. ഈ ഫേം അവരുടെ കുറേ കോൺട്രാക്ടേഴ്സിനെയൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട് പാല് സംഭരിക്കാൻ വേണ്ടി. പക്ഷേ ഈ കോൺട്രാക്ടേഴ്സ് ന്യായമായിട്ടുള്ള വിലയൊന്നും കർഷകർക്ക് കൊടുത്തിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കർഷകർ പ്രതിഷേധിക്കുമല്ലോ. അങ്ങനെ കർഷകർ ഒരു സ്ട്രൈക്കിലേക്ക് പോവുകയാണ്. അപ്പോൾ അവരെ ഈ ഒരു സ്ട്രൈക്കിൽ നയിച്ച വ്യക്തിയാണ് ത്രിഭുവൻദാസ് പട്ടേൽ. മാത്രമല്ല നമ്മുടെ ദേശീയ നേതാക്കളായിട്ടുള്ള സർദാർ വല്ലഭായ് പട്ടേൽ, മൊറാർജി ദേശായി എന്നിവരുടെയൊക്കെ ഉപദേശങ്ങളും കർഷകർക്ക് ലഭിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സർദാർ വല്ലഭായ് പട്ടേൽ ഫാമേഴ്സിന് മുന്നിലേക്ക് വെച്ചിട്ടുള്ളൊരു സജഷനാണ് ഈ ഫാർമേഴ്സ് അവരുടേതായിട്ടുള്ളൊരു കോപ്പറേറ്റീവ് സൊസൈറ്റി ഫോം ചെയ്യുക, എന്നിട്ട് പാലിൻ്റെ ഉൽപ്പാദനം മാത്രമല്ല അതിൻ്റെ സംഭരണവും പ്രോസസ്സിങ്ങും മാർക്കറ്റിങ്ങും ഒക്കെ ഇവരുടെ നേതൃത്വത്തിൽ ആക്കുക എന്നുള്ളത്. അങ്ങനെ സമരം മുന്നോട്ട് പോയി. ഒടുവിൽ ഇവരുടെ സമരം വിജയിക്കുകയാണ്. അങ്ങനെ ഇവരുടെ ഡിമാൻഡ് ബ്രിട്ടീഷ് ഗവൺമെൻറ് അംഗീകരിച്ചു കൊടുക്കുന്നു. അതായത് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി തുടങ്ങുക എന്നുള്ള ഫാർമേഴ്സിൻ്റെ ഡിമാൻഡ് ബ്രിട്ടീഷ് ഗവൺമെൻറ് അംഗീകരിക്കുകയാണ്. പക്ഷേ ഇത് അംഗീകരിക്കുമ്പോഴും ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ മനസ്സിലുള്ള പ്ലാൻ ഇത് അധിക ദിവസങ്ങളിലൊന്നും നീണ്ടു നിൽക്കില്ല. ഇപ്പോൾ കർഷകർ ചേർന്നിട്ട് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി ഫോം ചെയ്താലും അത് അധികം നാൾ മുന്നിലേക്ക് പോവില്ല. കാരണം കർഷകർ പാവപ്പെട്ട കർഷകരാണ്, അവർക്ക് വിദ്യാഭ്യാസമൊന്നുമില്ല. അതുകൊണ്ട് ഇത് അധികം നാൾ മുന്നോട്ട് പോവില്ലെന്നാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ് കരുതിയത്. പക്ഷേ കർഷകർ എന്ത് ചെയ്തു? വളരെ ചെറിയ ലെവലിൽ 2 വില്ലേജ് ലെവൽ സൊസൈറ്റീസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തു. 2 വില്ലേജ് ലെവൽ സൊസൈറ്റിയിലായിട്ട് അവർ സ്റ്റാർട്ടിങ്ങിൽ 247 ലിറ്റർ പാല് മാത്രമേ സംഭരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഇത് കൈറ ഡിസ്ട്രിക്ട് കോഓപ്പറേറ്റീവ് മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് യൂണിയൻ എന്ന തലത്തിലേക്ക് വളരുകയാണ്. കൈറ ഡിസ്ട്രിക്ട് കോഓപ്പറേറ്റീവ് മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് യൂണിയൻ രജിസ്റ്റർ ചെയ്തത് ഡിസംബർ 14, 1946 ഈ കൈറ ഡിസ്ട്രിക്ട് കോഓപ്പറേറ്റീവ് മിൽക്ക് പ്രൊഡ്യൂസർ യൂണിയനാണ് ഇപ്പോൾ അമൂൽ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ മെമ്പർഷിപ്പൊക്കെ എല്ലാവർക്കും ലഭ്യമായിരുന്നു. ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്കും ഈ അംഗങ്ങളുടെ റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കാൻ തയ്യാറാകുന്ന ഏതൊരാൾക്കും ഇവരുടെ ഈ സൊസൈറ്റിയിൽ മെമ്പർഷിപ്പ് ലഭിക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് 1946 കൈറ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഫോം ചെയ്യുന്നത്. കൈറ ഡിസ്ട്രിക്ട് കോഓപ്പറേറ്റീവ് മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് യൂണിയൻ ഫോം ചെയ്യുന്നത് 1946 അപ്പോൾ 1949 വർഗീസ് കുര്യൻ അമൂലിലേക്ക് വരുന്നത്. അപ്പോൾ ആരാണ് വർഗീസ് കുര്യൻ? ഫാദർ ഓഫ് വൈറ്റ് റെവല്യൂഷൻ എന്നറിയപ്പെടുന്നത്, ഫാദർ ഓഫ് വൈറ്റ് റെവല്യൂഷൻ ഇൻ ഇന്ത്യ എന്നറിയപ്പെടുന്നത് ഡോക്ടർ വർഗീസ് കുര്യനാണ്. വർഗീസ് കുര്യൻ ഒരു മലയാളിയാണ്. അദ്ദേഹം ജനിച്ചത് കോഴിക്കോടാണ് 1921 നവംബർ 26. ഈ ഡേറ്റിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ നവംബർ 26 നമ്മൾ നാഷണൽ മിൽക്ക് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത്. ഇതും ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. നാഷണൽ മിൽക്ക് ഡേ ഏത് വർഷമാണ്? നവംബർ 26. നാഷണൽ മിൽക്ക് ഡേ ഏത് ദിവസമാണ്? നവംബർ 26. അതേപോലെ വേൾഡ് മിൽക്ക് ഡേ ചോദിച്ചാൽ അത് ജൂൺ 1. അപ്പോൾ അത് തമ്മിൽ തെറ്റിപ്പോകരുത്. വേൾഡ് മിൽക്ക് ഡേ ജൂൺ 1,
നാഷണൽ മിൽക്ക് ഡേ നവംബർ 26 അത് ആരുടെ ജന്മദിനമാണ്? വർഗീസ് കുര്യൻ്റെ ജന്മദിനമാണെന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ വർഗീസ് കുര്യൻ US പഠനമൊക്കെ കംപ്ലീറ്റ് ചെയ്ത് വരുന്ന അദ്ദേഹത്തെ അമൂലിൽ നിയമിക്കുന്നത് 1949 അവിടെ വെച്ച് നമ്മുടെ നേരത്തെ പറഞ്ഞിട്ടുള്ള ത്രിഭുവൻദാസ് പട്ടേലും വർഗീസ് കുര്യനുമൊക്കെ ഒന്നിച്ച് അമൂലിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി പ്രവർത്തിക്കുന്നു. ആ ഒരു സമയത്ത് 1965 അമൂലിൽ ഒരു കാറ്റിൽ ഫീഡ് പ്ലാന്റ് ഇനാഗുറേറ്റ് ചെയ്യാൻ അന്നത്തെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ലാൽ ബഹദൂർ ശാസ്ത്രി അമൂൽ വിസിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അവിടുത്തെ ജനങ്ങളുടെ ക്ഷീര കർഷകരുടെ ജീവിത നിലവാരം മെച്ചപ്പെട്ടതൊക്കെ കണ്ടപ്പോൾ ലാൽ ബഹദൂർ ശാസ്ത്രി വർഗീസ് കുര്യനോട് ആവശ്യപ്പെടുകയാണ് ആനന്ദ് പാറ്റേൺ ഇന്ത്യ മുഴുവൻ വ്യാപിപ്പിക്കണമെന്ന്. അങ്ങനെയാണ് ഓപ്പറേഷൻ ഫ്ലഡ് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓപ്പറേഷൻ ഫ്ലഡ് 3 സ്റ്റേജുകളായിട്ട് 3 ഫേസസ് ആയിട്ടാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഓരോ ഫേസസും നോക്കാം. ഫേസ് 1 സ്റ്റാർട്ട് ചെയ്തത് 1970 10 വർഷം നീണ്ടു നിന്നു 1980 വരെ. ഇതും ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഇതിന് മുൻപത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ചോദ്യം കാണാം. ഓപ്പറേഷൻ ഫ്ലഡ് ഫേസ് 1 സ്റ്റാർട്ട് ചെയ്തത് എന്നാണെന്ന് 1970. അപ്പോൾ ഈ ഓപ്പറേഷൻ ഫ്ലഡ് 1ൻ്റെ സമയത്ത് നമുക്ക് യൂറോപ്യൻ യൂണിയൻ ഗിഫ്റ്റായിട്ട് കുറച്ച് മിൽക്ക് പൗഡറും ബട്ടറും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ വിറ്റഴിച്ചു. ഓപ്പറേഷൻ ഫ്ലഡിൽ നമ്മൾ 18 മിൽക്ക് ഷെഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓപ്പറേഷൻ ഫ്ലഡ് ഫേസ് 1ൻ്റെ സമയത്ത് നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് കൊടുത്തിരുന്നത് മെട്രോപൊളിറ്റൻ സിറ്റീസിലെ മിൽക്ക് മാർക്കറ്റിങ്ങിനായിരുന്നു. ഇനി നമുക്ക് ഫേസ് 2 നോക്കാം. ഫേസ് 2 1981 മുതൽ 1985 വരെയായിരുന്നു. ഇവിടെ മിൽക്ക് ഷെഡ് നേരത്തെ 18 എണ്ണം സ്റ്റാർട്ട് ചെയ്തെന്ന് നമ്മൾ പറഞ്ഞില്ലേ, ഇവിടെ ആ 18 എണ്ണം 136 എണ്ണമായി മാറുന്നു. 296 അർബൻ മാർക്കറ്റ്സ് എക്സ്പാൻഡ് ചെയ്യുന്നു. 43,000 വില്ലേജ് കോഓപ്പറേറ്റീവ്സ് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഫേസ് 2ൻ്റെ സമയത്ത് ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട അച്ചീവ്മെൻറ്റ്സ്. ഈ ഒരു സമയത്ത് നമുക്ക് യൂറോപ്യൻ യൂണിയൻ്റെ കയ്യിൽ നിന്ന് ഗിഫ്റ്റും വേൾഡ് ബാങ്ക് ലോണൊക്കെ ആയിട്ട് നമുക്ക് ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ഒക്കെ തരുന്നുണ്ട് ഫേസ് 2ൻ്റെ സമയത്ത്. ഇനി നമുക്ക് ഫേസ് 3 നോക്കാം. ഫേസ് 3 സ്റ്റാർട്ട് ചെയ്തത് 1985 1996 വരെ അത് നീണ്ടു നിന്നു. ഈ സമയത്ത് നമ്മൾ പ്രധാനമായിട്ടും ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത് കോഓപ്പറേറ്റീവ്സിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിനായിരുന്നു. കാരണം ഇൻഫ്രാസ്ട്രക്ചർ നല്ലപോലെ ഡെവലപ്ഡ് ആയാലല്ലേ നമുക്ക് കൂടുതൽ എമൗണ്ടിൽ മിൽക്ക് സംഭരിക്കാനൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ട് ഫേസ് 3യുടെ സമയത്ത് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിനായിരുന്നു. മാത്രമല്ല വെറ്റിനറി, ഫസ്റ്റ് എയ്ഡ്, ഹെൽത്ത് സർവീസസ്, അതുപോലെ ഫീഡ്, ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കർഷകരെ അവെയർ ആക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫേസ് 2ൻ്റെ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു 43,000 ഡയറി കോഓപ്പറേറ്റീവ്സ് സ്റ്റാർട്ട് ചെയ്യുന്നു. അതിൻ്റെ കൂടെ പുതിയതായിട്ടൊരു 30,000 ഡയറി കോഓപ്പറേറ്റീവ്സും കൂടി ഫേസ് 3യുടെ സമയത്ത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഫേസ് 3യിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം ആനിമൽ ഹെൽത്ത് അല്ലെങ്കിൽ ആനിമൽ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള മേഖലകളിലെ റിസർച്ചിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട് ഓപ്പറേഷൻ ഫ്ലഡ് ഫേസ് 3യുടെ സമയത്ത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് പ്രധാനമായിട്ടും ഓപ്പറേഷൻ ഫ്ലഡിനെ കുറിച്ച് പറയാനുള്ളത്. എല്ലാ പോയിൻറ്റ്സും ഇമ്പോർട്ടൻ്റ് ആണ്. മാക്സിമം സിമ്പിളാക്കി പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ക്ലാസ്സുകൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും നമുക്ക് ഡയറി ഫാം റിലേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സസിൽ കാണാം. താങ്ക്